എല്ലാവർക്കും നമ്മുടെ പുതിയൊരു ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ഒരു ചാനൽ നമ്മൾ ആദ്യമായിട്ട് മെയിനായിട്ട് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും നമ്മുടെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വണ്ടി ഏതാണെന്ന് ഇപ്പോൾ നമ്മൾ പറയുന്നില്ല. ഈ ഒരു വണ്ടി നിങ്ങൾക്ക് ഏതാണെന്ന് മനസ്സിലായവർ കമൻറ്റ് ചെയ്യുക. ബജാജിൻ്റെ ആണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. അപ്പോൾ ഈ ഒരു വണ്ടി ഏതാണെന്ന് മനസ്സിലായവർ കമൻറ്റ് ചെയ്യുക. ഈ ഒരു വണ്ടി ഞാൻ 2015 സെക്കൻഡ് ഹാൻഡായിട്ട് എടുത്ത വണ്ടിയാണ്. അപ്പം ഈ ഒരു വണ്ടി നമ്മളിപ്പം പുതുക്കി വേറെ രീതിയിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. മോഡിഫൈ എന്ന് പറയാം. മോഡിഫൈ അല്ല, നമ്മുടെ രീതിയിൽ നമുക്ക് ആവശ്യമായ രീതിയിലുള്ള രീതിയിൽ മാറ്റങ്ങൾ വരുത്തുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വണ്ടി റോഡിലേക്ക് ഇറക്കാനുള്ള രീതിയിലല്ല, നമ്മുടെ സ്വന്തം പറമ്പിൽ തന്നെ ഇട്ട് ഓടിക്കാനാണ്. അപ്പം വേറെ റോഡിലേക്ക് പുറത്തേക്ക് കാര്യങ്ങളൊന്നും ഇറക്കുന്നില്ല. അപ്പം നമ്മുടെ സ്വന്തം പറമ്പിൽ ഇട്ട് ഓടിക്കുന്നതിന് വിഷയമില്ല. അപ്പം നമ്മുടെ സ്വന്തം പറമ്പിൽ ഇട്ട് ഓടിക്കാനാണ്. അപ്പോൾ ഇതിൻ്റെ കുറേ ഭാഗങ്ങളൊക്കെ നമ്മൾ അഴിച്ചു മാറ്റിയിട്ടുണ്ട്. ഇപ്പം ഇത് വണ്ടി നമ്മൾ പണ്ട് മാറിയ ടയർ തന്നെയാണ്. അപ്പോൾ ടയറിന് അത്യാവശ്യം കട്ടയും കാര്യങ്ങളും, ടയറൊന്നും മാറിയിട്ടില്ല. ബാക്കി നമ്മളൊന്ന് ബോഡിയിൽ കുറേ ഭാഗങ്ങളൊക്കെ തുരുമ്പൊക്കെ എല്ലാം കളഞ്ഞ് അടിഭാഗം സൈലൻസറിൻ്റെ ഈ ഭാഗത്തൊക്കെ നമ്മൾ ചെറുതായിട്ടൊന്ന് പെയിൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു നേരത്തെ. ആ പെയിൻറ്റ് ഇപ്പം നമ്മൾ തേച്ച് കഴുകിയെടുത്ത സമയത്ത് വലിയ കുഴപ്പമില്ല. ചില ഭാഗത്തൊക്കെ നമ്മൾ പണ്ട് കുറേ നാളിങ്ങനെ 2018 മുതൽ ഈ വണ്ടി ഇങ്ങനെ കയറി കിടന്നതിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ കുറേ ഭാഗത്തൊക്കെ അഴുക്കും കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ഈ വണ്ടിയുടെ പിസ്റ്റനും ഹാഫ് സിലിണ്ടർ നമ്മൾ 2018 മാറിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് മാറി ഉടനെ തന്നെ വണ്ടി കയറ്റി വിടുകയാണ് ചെയ്തത്. വേറൊരു വണ്ടി എടുത്ത സമയത്ത് ഈ വണ്ടി പിന്നെ ഉപയോഗിക്കാണ്ടായി. അതുപോലെ തന്നെ നമ്മൾ ടാങ്കിൻ്റെ പെയിൻറ്റൊക്കെ നമ്മൾ റിമൂവ് ചെയ്ത് കളഞ്ഞിട്ട് നമ്മൾ വേറെ പുതിയ ബ്ലാക്ക് അടിക്കാനാണ് പ്ലാൻ. അത് പൊട്ടിയിട്ട് വെച്ചേക്കണം. അതുപോലെ തന്നെ നമ്മൾ സീറ്റ് കുറച്ച് ഭാഗം കട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇരിക്കാനുള്ള ഭാഗത്ത് നമ്മൾ വണ്ടിയുടെ ആ ഒരു സീറ്റ് ഈ ഒരു ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു രൂപത്തിൽ കാണുമ്പോൾ നിങ്ങൾക്ക് ഏത് വണ്ടിയാണെന്ന് മനസ്സിലായവർ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ടാങ്കിൻ്റെ ഈ ഒരു കവറൊക്കെ നമുക്കൊന്ന് സെറ്റാക്കി എടുക്കാനുണ്ട്. അത് നേരത്തെ അടിച്ച ബ്ലാക്ക് പെയിൻറ്റാണ്. അപ്പോൾ നമ്മളവിടെ പൊട്ടിയൊന്നും ഇടാതെയാണ് അടിച്ചത്. അപ്പം ഈ ഒരു ഭാഗത്തൊക്കെ പെയിൻറ്റിങ് ചെയ്യാനുണ്ട്. അതുപോലെ തന്നെ മീറ്ററാണ് ഈ കാണുന്നത്. പിന്നെ ഇത് ഫ്യൂൽ മീറ്റർ മാത്രമാണ് വർക്ക് ചെയ്യുള്ളൂ. ബാക്കിയെല്ലാം കംപ്ലൈൻ്റ് ആണ്. കംപ്ലൈൻ്റ് അല്ല, ഇപ്പോൾ നമ്മളതൊക്കെ അവിടെയൊക്കെ LED ലൈറ്റ് കയറ്റി നല്ല കിടിലൻ സെറ്റപ്പാണ്. അതുപോലെ തന്നെ നമ്മളിവിടുത്തെ ഹെഡ്ലൈറ്റൊക്കെ മാറ്റിയിട്ടുണ്ട്. ഹെഡ്ലൈറ്റ് മാറ്റിയിട്ട് 3 LED ലൈറ്റ് കയറ്റിയിട്ടുണ്ട്. അപ്പം ഈ വണ്ടിക്ക് ഇപ്പം ബാറ്ററി ഒന്നുമില്ല. അപ്പം ബാറ്ററി ഇല്ലാത്ത സ്ഥിതിക്ക് നമുക്ക് ഈ ഒരു LED കൊടുക്കുമ്പം നമുക്ക് ചെറുതായിട്ട് തന്നെ വണ്ടി ഓണാക്കുമ്പോൾ തന്നെ നല്ല വെട്ടത്തിൽ തന്നെ ലൈറ്റ് തെളിഞ്ഞ് നിൽക്കും. അതുപോലെ തന്നെ പ്രധാന കാര്യം, നമ്മളിത് പുറത്തേക്ക് ഇറക്കാനുള്ള രീതിയിലല്ല കേട്ടോ, നമ്മുടെ സ്വന്തം പറമ്പിൽ തന്നെ ഇട്ട് ഓടിക്കാനുള്ള രീതിയിലാണ് ഇപ്പം വണ്ടി സെറ്റാക്കി എടുത്തേക്കുന്നത്. അതുപോലെ തന്നെ ഈ വണ്ടി ഓടിക്കുന്നതിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഇനി തുടർന്ന് വരുന്നുണ്ട്. നമ്മുടെ സ്വന്തം പറമ്പിൽ തന്നെ ഇട്ട് ഓടിക്കുമ്പോൾ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്കതിൻ്റെ ആ ഒരു വീഡിയോ നമ്മൾ അടുത്ത ദിവസം ഇടുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ടയർ 650 രൂപയ്ക്ക് നമ്മൾ കട്ട ടയർ മേടിച്ചാണ്. അപ്പം അത്യാവശ്യം വലിയ കുഴപ്പമില്ല. ഞാൻ 3 വർഷം കയറ്റിയിട്ടതിൻ്റെ ഭാഗമായിട്ട് ചെറിയ സൈഡിലൊക്കെ വിള്ളലും കാര്യങ്ങളൊക്കെ കയറിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ വണ്ടിയുടെ ബാക്കി പണിയും അപ്ഡേഷനൊക്കെ നമ്മൾ വീണ്ടും അടുത്തുള്ള വീഡിയോയിൽ നമ്മൾ അറിയിക്കുന്നതാണ്. അപ്പം നമ്മുടെ തൊട്ടടുത്ത് നമ്മുടെ മുറ്റത്തോട്ട് ചേർന്ന് നല്ല ഇത് പഴയ കണ്ടമായിരുന്നു. അപ്പം ഇവിടെ നമുക്ക് വെള്ളത്തിൻ്റെയൊക്കെ ക്ഷാമം വന്നപ്പോൾ നമ്മൾ കണ്ടം മാറ്റിയിട്ട് ഇപ്പം ഇവിടെ റബ്ബർ കൃഷിയും വീടൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്തിട്ടാണ് നമ്മളിനി ഓടിക്കുന്നത്. അപ്പോൾ നമ്മുടെ സ്വന്തം പറമ്പിട്ട് ഓടിക്കുന്നതിന് വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല. അതുകൊണ്ടാണ് നമ്മൾ പുറത്തേക്ക് ഇറക്കാനുള്ള രീതിയിലല്ല, നമ്മുടെ ഈ ഒരു കണ്ടത്തിലിട്ട് ഓടിക്കാൻ വേണ്ടി തന്നെയാണ് ഈ വണ്ടി ഇപ്പോൾ ഇങ്ങനെ പണിയുന്നത്. അതുപോലെ തന്നെ നമുക്ക് പുതിയൊരു വീഡിയോ ഈ വണ്ടിയുടെ അപ്ഡേഷനായിട്ട് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരും നമ്മുടെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.